उप्रह कण्णूर् जिले रिवोल्ट नोकी मोरा नोकी इन अवड़े प्रधानपेट रिवोल्ट सोल्ट सत्याग्रह सोल्ट सत्याग्रह स्थल कण्णूर् जिले पय्यन्नूर पय्यन्नूर अब राम पंदूर स्थल पय्यन्नूर के उप सत्याग्रह पय्यन्नूर के उप सत्याग्रह वेदी पय्यन्नूर पय्यन्नूर पेर राम पंदूर उप सत्याग्रह स्मारक पय्यन्नूर पय्यन्नूर उलियत्तु कड़व स्थल उप सत्याग्रह स्मारक स्थित स्थल अब के उप सत्याग्रह वेदी पय्यन्नूर स्मारक उलियत्तु कड़व पय्यन्नूर केर उप सत्याग्रह आरंभ आप्रिल पदमूनान इन नेतृत्व नल्ग्य व्यक्ति के केळप्पन अद्हम केरलगांधीपड़ो अद्हान केर उप सत्याग्रह लीडर अलग पय्यन्नूर चोदा पय्यन्नूर उप सत्याग्रह लीडर आरान के केळप्पन अद्हमें पेरानड़े केरलगांधी व्यक्ति के केळप्पन ऐप्रिल पदमून आरंभ मे पन्न समर अड़ुपु अप्रिल इतना अड़कोड पय्यन्नूर के केळप्पन नेतृत्व में मार्च उप नियम लंघित केर उप नियम लंघित आप्रिल इतना कोई पय्यन्नूर मार्च केळप्पन उप नियम लंघित आप्रिल इतना मे पन्न अड़ुपु अब ऐप्रिल पदमून आरंभ मे पन्न अड़ुपु ऐप्रिल इन उप नियम लंघित मुहम्मद अब्दुल रहमान उप सत्याग्रह लीडर आदेशुभाष चंद्र बोस व्यक्ति मुहम्मद अब्दुल रहमान केरल गांधी के केळप्पन सुभाष चंद्र बोस आरान मुहम्मद अब्दुल रहमान पालक्काड पय्यन्नूर उप सत्याग्रह मार्च व्यक्ति टी आर कृष्ण स्वामी पालक्काड पय्यन्नूर उप सत्याग्रह मार्च टी आर कृष्ण स्वामी अय्यर उप सत्याग्रह भाग केळप्पन अरेस्ट अतृत्व नल्ग्य व्यक्ति मोय्यारत्त शंकर मोय्यारत्त शंकर केळप्पन अरेस्ट उप सत्याग्रह नेतृत्व नल्ग्य पायलट ऑफ केरला सोल्ट सत्याग्रह व्यक्ति मोय्यारत्त शंकर केरलत्तिले उप सत्याग्रह पायलट व्यक्ति मोय्यारत्त शंकर अड़ा उप सत्याग्रह भाग अरेस्ट जेल मेत व्यक्ति ए कुंराम अड़ोड़ी भाग अरेस्ट मरण जेल ए कुंराम अड़ोड़ी अब कोड़ लीडर आय मुहम्मद अब्दुल रहमान पालक्काड पय्यन्नूर मार्च टी आर कृष्ण स्वामी अय्यर के केळप्पन अरेस्ट नेतृत्व नल्ग्य व्यक्ति आरान मोय्यारत्त शंकर अद्हम पायलट सोल्ट सत्याग्रह केरला सोल्ट सत्याग्रह ए कुंराम अड़ोड़ी इोबंध जेल पीड़ मरण व्यक्ति उप सत्याग्रह भाग मार्चुड़ी आरभच गान वेग वेग सहोद रचित अंशी नारायण पिल्ल वाले इंपॉर्टेंट क्वेश्चन वेग वेग सहोद गान रचित अंशी नारायण पिल्ल अब उप सत्याग्रह आरंभ आयरती मुप्रिल पदमून आरंभ उप नियम लंघि ऐप्रिल मे पन्द्रे के केळप्पन लीडर कोड़ मुहम्मद अब्दुल रहमान पालक्काड पय्यन्नूर मार्च टी आर कृष्ण स्वामी अय्यर मोय्यारत्त शंकर के केळप्पन अरेस्ट नेतृत्व नल्ग्य अद्हम पायलट ऑफ केरला उप सत्याग्रह ए कुंराम अड़ोड़ी उप सत्याग्रह भाग जेल पीड़ा जेल मरण व्यक्ति वेग वेग सहचान उप सत्याग्रह आलपी गान अब रचित आरान अंशी नारायण पिल्ल पय्यन्नूर वेदी स्मारक मुड़ियव पय्यन्नूर अड़ पेरे रर्दोड़ी स्थल पय्यन्नूर नमक अड़ रिवोल्ट नोक अड़प्र वयला समर चिन्ह आलपुन पुनप्र वयला समर आयरती प्रधानपेट रूम प्रक्षोभ पढ़ो अब अब कंप्लीट नापत्त मत प्रक्षोभ पुनप्र वयला समर इन सेंशन कंप्लीट अब पुनप्र नाम पढ़ा 46 चीमेरी तोलवर्ग समर पढ़ी अदोपम करियूर समर चीमेरी समर कासरगोड करियूर समर कण्णूर ये पुनप्र वयला समर आलपु जिले पुनप्र वयला प्रदेश जिले चाहिए आलपु जिले आयरती नापत्ति आरल इत
അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന സി പി രാമസ്വാമിയർക്കെതിരെ നടന്നൊരു പ്രക്ഷോഭമാണ് പുന്നപ്ര വയലാർ സമരം. ഈ സമരത്തിന്റെ മുദ്രാവാക്യമാണ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ 1946 പുന്നപ്ര വയലാർ ദുരന്തം നടന്ന മാസം ചോദിച്ചു കഴിഞ്ഞാൽ ഒക്ടോബറാണ്, 1946 നടന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ പഠിക്കാനുള്ളൂ. ഏത് വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഇതാണ്, 1946. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദെൻ ആ സമയത്ത് തിരുവിതാംകൂർ ദിവാനായ ആരായിരുന്നു? സി പി രാമസ്വാമി അയ്യർ. പുന്നപ്ര വയലാർ എന്നീ പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ്. ഇത്രയേ ഉള്ളൂ ഇവിടെ പഠിക്കാനുള്ള പോയിന്റുകൾ. അടുത്തത് കുറിച്ചറിയാക. അതിനിടയ്ക്ക് ഒരു പോയിന്റ് പറയാൻ വിട്ടുപോയി. വയലാർ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതുമായിട്ട് ഈ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വയലാർ സ്റ്റാലിൻ, വയലാർ സ്റ്റാലിൻ സി കെ കുമാരപ്പണിക്കറാണ്. വയലാർ സ്റ്റാലിൻ എന്ന് അറിയപ്പെടുന്ന വ്യക്തി സി കെ കുമാരപ്പണിക്കർ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടെ പഠിക്കാനായിട്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വർഷവും ഈ ഒരു മുദ്രാവാക്യം. ഓക്കെ, ദെൻ കുറിച്ചറിലാണ്. കുറിച്ചറിലാണ് നടന്ന വർഷം 1812. നമ്മൾ ഞാൻ കാസർഗോഡ് എടുത്തു, ഇനി കണ്ണൂർ എടുത്തു, നെക്സ്റ്റ് വയനാട് കണ്ണൂർ എടുക്കുക, തൊട്ടടുത്ത് കിടക്കുന്ന ജില്ലകളിലൊക്കെ റിപ്പോർട്ട് ഒന്ന് തീർക്കാനായിട്ട് തുടങ്ങും. 1812 കുറിച്ചറിലഹള 1812 വയനാട് ജില്ലയിൽ നടന്ന പ്രക്ഷോഭമാണ് ഇത്. ഈ വയനാട് ജില്ലയിൽ ഒരുപാട് ഗോത്ര വിഭാഗങ്ങളുള്ള ജില്ലയാണ്, ഒരുപാട് ആദിവാസികളുള്ള ജില്ലയാണ് വയനാട് ജില്ല. അപ്പൊ ഈ വയനാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ആദിവാസി വിഭാഗം എന്ന് വെച്ചാൽ കുറിച്ചരാണ്. കുറിച്ചർ, അപ്പൊ അവിടുത്തെ കുറിച്ചരുടെയും കുറുമ്പർ, കുറുമ്പർ എന്ന് പറഞ്ഞ ആദിവാസി വിഭാഗമുണ്ട്, അവരുടെയൊക്കെ മേൽ ബ്രിട്ടീഷുകാരുടെ നികുതി ചുമത്തി. അന്ന് അവർക്ക് അത് നികുതി നൽകാനുള്ള മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ്. ആ സമരത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പി എന്ന വ്യക്തിയാണ്. രാമൻ നമ്പിയാണ് കുറിച്ചറിലഹളക്ക് നേതൃത്വം നൽകിയ വ്യക്തി. ഇവരുടെ നേരെ ഈ കുറിച്ചരുടെയും കുറുമ്പറുടെയും മേൽ നികുതി ചുമത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് വാഡൻ. തോമസ് വാഡനാണ് നികുതി ഏർപ്പെടുത്തിയത്. കുറിച്ചറിലഹളക്ക് നേതൃത്വം നൽകിയതാരാണ്? രാമൻ നമ്പിയാണ്. കുറിച്ചറിലഹളയുടെ മുദ്രാവാക്യമാണ് പട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക, പട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. അപ്പൊ ഇവിടുത്തെ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നാണ്. ഇവിടെ എന്താണ്? പട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതാണ് കുറിച്ചറിലഹളയുടെ മുദ്രാവാക്യം. 1812 കുറിച്ചറിലഹള നടന്നത് വയനാട് ജില്ലയിൽ. ഇത് മാർച്ചിൽ ആരംഭിച്ചിട്ട് മെയ് 8 ഈ പ്രക്ഷോഭം അടിച്ചമർത്തപ്പെട്ടു. ഇത്രയാണ് കുറിച്ചറിലഹളയെ കുറിച്ച് പഠിക്കാനുള്ള ഇത് വർഷം. അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ്. 1812. പിന്നെ ആരായിരുന്നു ലീഡർ? അതാണ് അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത്, രാമൻ നമ്പി. പിന്നെ നമുക്ക് മുദ്രാവാക്യം നോക്കാം, വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ആര്? തോമസ് വാഡൻ. അപ്പൊ ഇത്രയും പോയിന്റുകൾ എല്ലാവരും ഫോളോ ചെയ്തില്ലേ? പുന്നപ്ര വയലാർ സമരം 1946 ദിവാൻ സി പി രാമസ്വാമിയർക്കെതിരെ പ്രക്ഷോഭമുള്ള പ്രക്ഷോഭമാണ്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നതായിരുന്നു മുദ്രാവാക്യം. ആലപ്പുഴ ജില്ലയെ കേന്ദ്രീകരിച്ചുള്ള പ്രക്ഷോഭമാണ്. വയലാർ സ്റ്റാലിൻ ആരാണ്? സി കെ കുമാരപ്പണിക്കർ. കുറിച്ചറിലാണ് 1812 വയനാട് ജില്ലയിൽ മാർച്ചിൽ ആരംഭിച്ചു, മെയ് 8 അവസാനിച്ചു, മാർച്ച് 25 ആരംഭിച്ചത്. രാമൻ നമ്പിയായിരുന്നു തോമസ് വാർഡനാണ്. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ, പട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായത് മുദ്രാവാക്യം. ഓക്കെ, റിവാർഡ് നോക്കാം. അടുത്തത് പൗരസമത്വ പ്രക്ഷോഭം. പൗരസമത്വ പ്രക്ഷോഭം അല്ലെങ്കിൽ സമത്വവാദ പ്രക്ഷോഭം. ഇത് 1919 മുതൽ 1922 വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന പ്രക്ഷോഭമാണ്. അഹിന്ദുക്കൾക്കും അവർണർക്കും തിരുവിതാംകൂറിൽ അഹിന്ദുക്കൾക്കും അവർണർക്കും ജോലി ലഭിക്കുന്നതിന്, റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നടന്ന പ്രക്ഷോഭമാണ്. ഏത് പ്രക്ഷോഭം? പൗരസമത്വ പ്രക്ഷോഭം അല്ലെങ്കിൽ സമത്വവാദ പ്രക്ഷോഭം. ഇതിന് നേതൃത്വം നൽകിയ വ്യക്തികളാണ് ടി കെ മാധവൻ, എ ജെ ജോൺ, എൻ വി ജോസഫ്. ടി കെ മാധവൻ, എ ജെ ജോൺ, എൻ വി ജോസഫ് എന്നിവരായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. പൗരസമത്വ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് എല്ലാ പൗരന്മാർക്കും സമത്വം ലഭിക്കുക എന്നായിരുന്നു ഒരു ഉദ്ദേശം. ഈ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളായിരുന്നു. ശ്രീമൂലം തിരുനാളായിരുന്നു തിരുവിതാംകൂർ രാജാവ്. ദേവസ്വം വകുപ്പിനെ ഈ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്ന് വേർതിരിച്ചു. അപ്പൊ പൗരസമത്വ പ്രക്ഷോഭം ഈ സമത്വകാല പ്രക്ഷോഭം 1919 മുതൽ 22 വരെയായിരുന്നു. ടി കെ മാധവൻ, എ ജെ ജോൺ, എൻ വി ജോസഫ് എന്നിവരായിരുന്നു പ്രധാനപ്പെട്ട ലീഡേഴ്സ്. ആരായിരുന്നു ആ സമയത്ത് തിരുവിതാംകൂർ രാജാവും? ശ്രീമൂലം തിരുനാളായിരുന്നു ആ സമയത്ത് തിരുവിതാംകൂർ രാജാവും. ഈ പ്രക്ഷോഭത്തിന് അനന്തരഫലമായിട്ട് എന്തായി? ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്ന് വേർതിരിച്ചു. ഇന്നത്തെ റിപ്പോർട്ടുകൾ എല്ലാവരും എല്ലാം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം.